പൂ ചൂടി കഴിഞ്ഞാൽ എല്ലാവരും കൂടി മുറുക്കി മൂന്നും കൂട്ടി എല്ലാവരും കുറച്ച് നേരമൊക്കെ ഓരോ തമാശ പറഞ്ഞിരിക്കും. അത് കഴിഞ്ഞവന് മംഗലാതിര ചെല്ലും. മംഗലാതിര കുറച്ചധികം ഉണ്ട്. അത് ചെല്ലിയ യശസ്സുണ്ടാവും, കീർത്തി ഉണ്ടാവും, എന്താ പറയുക, അനുഗ്രഹം കിട്ടും. ഭഗവാന്റെ ദീർഘസുമംഗലിയായിരിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും എന്നൊക്കെയാണ് പറയുക. സന്താനങ്ങൾക്ക് ക്ഷാമം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഒരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ട് മംഗലാതിര ചെല്ലണത് ഏറ്റവും ഉത്തമമാണ്. തിരുവാതിരയ്ക്ക് പ്രധാന ചടങ്ങ് അതാണ്. മംഗലാതിര ചെല്ലി പൂ ചൂടി ഏറ്റവും സന്തോഷമുള്ളൊരു നിമിഷമാണ് ഭഗവാനെ നമ്മൾ മംഗലാതിര ചെല്ലണമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് അത്രയും അറിയുള്ളൂ, അതുകൊണ്ട് അത് ചെല്ലാം. മംഗലയാതീര നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകരെ കണ്ടൊരു ത്രേതായുഗത്തിങ്കല് ഉത്തമനായൊരു വൈദികനെ വെണ്മയിൽ കന്യകയും ജനിച്ചു. അക്കന്യാകാലെ ചെറുപ്പത്തിലെ പാർവതി വാഴ്ക വാഴെന്നു ചൊല്ലും. പുരം കുളിച്ചവൾ നോറ്റിരുന്നു. പൊങ്ക കീളർത്തു വാരുന്ന കാലേ ശുദ്ധി തെളിഞ്ഞവൾ പൂജ ചെയ്തു. ഉത്തമനായൊരു വൈദികൻ താൻ വന്നിട്ടു കർമ്മ വിവാഹം ചെയ്തു. കുടികൂളി കല്യാണം കഴിയും മുൻപേ ഇഷൽ കൂടതേ വന്നന്തകനും മാമലാമങ്കയും തോഴിമാരും നീരാട്ടു തീർത്തിട്ടലങ്കരിപ്പൂ. കന്യാകരയുന്നൊരൊച്ച കേട്ടു. കയ്യിലെ മാലയും താനെറിഞ്ഞു. നീലകണ്ഠൻ തിരുകാൽക്കൽ ചെന്നു. എന്നൂടെ ചങ്ങാതിയായവളെ ഇന്നലെ കർമ്മ വിവാഹം ചെയ്തു. ഇന്നവൾ കണവൻ്റെ ഉയിരും പോയി. ഇന്നവളിറൻ നനച്ചുടുക്കിൽ ഞാനും നനച്ചു പിഴിഞ്ഞുടുക്കും. ഇന്നവൾ കണവനിണ പിരിയിൽ ഞാനും തിരുമേനി തീണ്ടുകില്ല. നീലകണ്ഠൻ തിരുപദത്താണേ മേലിൽ തിരുമേനി തീണ്ടുകില്ല. പാർവതി വാക്കിനെ കേട്ടു നാഥൻ കാലാപൂരത്തേക്കു നോക്കി ദേവൻ. കാലനും അതു കണ്ടു ഭയം തുടങ്ങി. കൊണ്ടാഴി കൊണ്ടു മാലരമ്പനെ ചുട്ടുപോരിച്ചതു മോർത്തുകാലൻ. എരിക്കിലാതന്മേലം വെറ്റുനാഥൻ കൊന്നേടലെ കൊണ്ടു മുടി വെച്ചു. ശ്രീ മഹാദേവനും ഭൂതത്താരും ശ്രീകൈലാസത്തിലെഴുന്നള്ളിട്ട് പാർവതി ദേവി തിരുമുൻപിൽ ചെന്നു. ചങ്ങാതി കണവനെ ഉണ്ടാക്കി ഞാൻ, നീ ചെന്നു കാണുക എന്നരുളി ചെയ്തു. മാമലാമങ്കയും തോഴിമാരും കന്യാഗൃഹത്തിങ്കലെഴുന്നള്ളിട്ട് പാടിക്കിടക്കും മാലർക്കന്യയെ വരിയെടുത്തു മാടിയിൽ വെച്ചു. വെള്ളം താളിച്ചു മുഖം തുടച്ചു. മംഗളമായ വാരം കൊടുത്തു. മക്കളെ വളരെ നീ പെറ്റുകൊള്ളുക. മംഗല്യബാധ വരികയില്ല. മാമലാമങ്കയും തോഴിമാരും
പ്രാപിച്ചെത്തിയിട്ട് മാദേവനുമായി സുഖിച്ചിരുന്നു. കന്യയും കന്യയുടെ ഗണവൻ താനും കന്യാഗൃഹത്തിൽ രമിച്ചിരുന്നു. ഇക്കഥ ഭക്തിയിൽ പാടുന്നോർക്കും ചുറ്റുമീരുന്നീതു കേൾക്കുന്നോർക്കും ഈടേറ്റം വാഴ്ക നേടുമംഗല്യം. തൃശ്ശിവപേരൂർ വടക്കും നാഥ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.